മഞ്ചേരി ചന്തൽ 4 അടി വിട്ട് നിന്നിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അതാണ് ഈ മുതൽ. ക്ലിയറായിട്ടാ തോന്നുന്നു ചെവിയൊക്കെ കണ്ടിട്ട്. അടുക്കാൻ പറ്റണില്ല. 2 ഭാഗത്തേക്കും വണ്ണുള്ള കയറ വലിച്ചിട്ട് ഇതൊക്കെ നിങ്ങൾ കുറച്ച് വേറെ ആൾക്കാരും ഉണ്ടേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു ഭാഗത്തേക്കും നിന്നെടുക്കാൻ പറ്റുന്നില്ല. അവിടെയൊക്കെ അത്യാവശ്യം പൊട്ടിയൊക്കെ മാന്തിയിട്ടിട്ടുണ്ട്. ആളുമില്ലെന്ന് തന്നെയാണ്. കുറച്ച് പ്രായമുണ്ട് തോന്നുന്നു. വീതി നീളമൊക്കെ മൂപ്പര് നിന്നിരാണ് നമുക്ക് കിട്ടും. കന അറിയണമെങ്കിൽ ചെരിഞ്ഞുള്ള നോട്ടാണ്. എയിലും പോകാൻ ഗ്യാപ്പില്ല കേസ്. അതാണ് ഇപ്പോൾ ചെരിവുള്ള. എന്നിട്ട് മൂപ്പരൊന്നും ഇങ്ങോട്ട് മാറിക്കാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കിട്ടിയിരുന്നു. വാലാണ്ടൊക്കെ അടി തുടങ്ങി.